കഴിഞ്ഞ 45 വർഷമായി മർകസു സഖാഫത്തി സുന്നിയെ നിർവഹിച്ചു വരുന്ന സാമൂഹിക വികസന പ്രവർത്തനങ്ങളുടെ തുടർച്ചയാണ് സാദാത്ത് ഭവന പദ്ധതി. ഭവനരഹിതർക്ക് വീട് നിർമ്മിച്ചു നൽകുകയെന്ന കേരള മുസ്ലിം ജമാഅത്ത് സുന്നി യുവജന സംഘം സാന്ത്വനത്തിന്റെ ദാറുൽ ഖൈർ ഭവന പദ്ധതിയുടെയും ചുവട് പിടിച്ചാണ് മർകസും മദനീയം കൂട്ടായ്മയും ഈ സദുദ്യമത്തിന് തുടക്കമിടുന്നത്. ദുരിതബാധിതർ, അഭയാർത്ഥികൾ, അനാഥർ, വിധവകൾ, കിടപ്പുരോഗികൾ, അഗതികൾ തുടങ്ങി സമൂഹത്തിൽ പരിഗണനയർഹിക്കുന്ന രാജ്യമെമ്പാടുമുള്ള 16,937 കുടുംബങ്ങൾക്കാണ് കഴിഞ്ഞ 45 വർഷങ്ങൾക്കിടയിൽ മർകസ് താമസ സൗകര്യമൊരുക്കിയത്. ഇന്ത്യയുടെ വിവിധ പ്രദേശങ്ങളിൽ മർകസ് നടപ്പിലാക്കി വരുന്ന വിവിധ സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളുടെ വ്യാപ്തി വിളിച്ചോതുന്നതാണ് ഈ നിർമ്മാണങ്ങൾ. സമൂഹത്തിന്റെ ആത്മീയവും സാംസ്കാരികവുമായ പുരോഗതിയിൽ പ്രധാന പങ്കുവഹിച്ച സയ്യിദ് കുടുംബങ്ങളിലെ പരിഗണനയർഹിക്കുന്നവരെ ചേർത്തുപിടിക്കുക എന്ന താൽപര്യത്തിലാണ് മദനീയം കൂട്ടായ്മയുടെ 1ാം വാർഷികത്തിൽ ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം AP അബൂബക്കർ മുസ്ലിയാർ സാദാത്ത് ഭവന പദ്ധതി പ്രഖ്യാപിക്കുന്നത്. തിരുനബി കുടുംബത്തോട് അങ്ങേയറ്റം സ്നേഹവും കരുതലും എപ്പോഴും പ്രകടിപ്പിക്കുന്ന കാന്തപുരം ഉസ്താദിന്റെ ഈ സ്വപ്ന പദ്ധതിയെ മദനീയം കുടുംബം നെഞ്ചിലേറ്റി. 500ഓളം അപേക്ഷകളിൽ നിന്ന് അർഹരായ 111 കുടുംബങ്ങളെ കൃത്യമായ സർവേ നടത്തി തെരഞ്ഞെടുത്തു. പദ്ധതിക്ക് ആവശ്യമായ ധനസമാഹരണം അബ്ദുൽ ലത്തീഫ് സഖാഫിയുടെ നേതൃത്വത്തിൽ വളരെ ആവേശത്തോടെ മദനീയം കൂട്ടായ്മ നിർവഹിച്ചു. 10 ലക്ഷം രൂപ ചെലവിൽ 650 സ്ക്വയർ ഫീറ്റ് വിസ്തൃതിയിൽ ഓരോ വീടിന്റെയും നിർമ്മാണം സുന്നി സംഘടനാ ഘടകങ്ങളുടെ സഹകരണത്തോടെ ഭംഗിയായി പൂർത്തീകരിച്ചു. അന്വേഷണങ്ങളും അപേക്ഷകളും വർദ്ധിച്ചതിനെ തുടർന്ന് മദനീയം 2ാം വാർഷികത്തിൽ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന സാദാത്ത് ഭവനങ്ങളുടെ എണ്ണം 313 ഉയർത്തി. സമീപ ഭാവിയിൽ തന്നെ ഇവയുടെ നിർമ്മാണം ആരംഭിക്കാനും പൂർത്തീകരിക്കാനും ആവുമെന്ന പ്രതീക്ഷയിലാണ് മർകസും മദനീയവും സുന്നി പ്രാസ്ഥാനിക കുടുംബവും.